ഗൈസ് അസ്സലാമു അലൈക്കും നമസ്കാരം എല്ലാവർക്കും സബാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വായിലിട്ടാൽ അലിഞ്ഞു പോകും രുചിയിൽ ഒരു ടർക്കിഷ് ഡെലൈറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കുറഞ്ഞ ചേരുവ കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ടർക്കിഷ് ഡെലൈറ്റ് ഉണ്ടാക്കുന്നതെന്ന് അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അതിനുശേഷം തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കണും കൂടെ കാണും അതൊന്നും മറക്കാതെ ക്ലിക്ക് ചെയ്യുക എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുകയുള്ളൂ അപ്പോൾ നമുക്ക് വേഗം തന്നെ ഇതുണ്ടാക്കാനായിട്ട് തുടങ്ങാം ആദ്യം തന്നെ നമ്മൾ ഏത് പാത്രത്തിനാണോ ഇത് സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രം എടുക്കുക ഞാൻ ഇതുപോലത്തെ ഒരു പുഡിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത് ഇനി ഇതിൻ്റെ അടിയിലായിട്ട് ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് എടുത്തിട്ടുണ്ട് അത് ഇട്ട് കൊടുക്കാം അടിയിൽ മൊത്തം കവറാകുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക അങ്ങനെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിവിടെ ഇരിക്കട്ടെ ഇനി നമുക്ക് ഞാൻ ഇതുപോലൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് അടുപ്പ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ എന്നിട്ട് ഇതിലേക്ക് ഒരു കപ്പ് ഫുൾ പാറ്റ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം ഒരു കപ്പ് എന്ന് പറയുമ്പോൾ 250 ml കപ്പിന് അളന്നെടുത്തതാണ് ഇനി അടുപ്പ് ഓൺ ചെയ്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഈ പാലൊന്ന് ചൂടാക്കിയെടുക്കാം ചൂടാവാനായിട്ട് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം അത് മറക്കരുത് പാലിപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം ഒന്നുകിൽ കണ്ടൻസ് മിൽക്ക് അല്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക ഞാൻ ഇതിലേക്ക് കണ്ടൻസ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ കപ്പ് കണ്ടൻസ് മിൽക്ക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി അല്ലെങ്കിൽ ഷുഗർ ചേർത്ത് കൊടുക്കുക എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇനി നമുക്ക് പാലിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുണ്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും 1/4 കപ്പ് പാലും 1/2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഇത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഒഴിച്ച ഉടനെ തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് തിക്കായി പോകും അതുകൊണ്ട് കൈവിടാതെ 1 മിനിറ്റോളം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക ചെറിയ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കാൻ തീ കൂട്ടി വെക്കരുത് അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് തിക്കായി പോകും അതുകൊണ്ട് ചെറിയ തീയിൽ വെച്ചിട്ട് 1 മിനിറ്റോളം കൈവിടാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ 1 മിനിറ്റോളം ആയിട്ടുണ്ട് ഇതുപോലെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട് ഒരുപാട് അങ്ങാവണ്ട ഈ ഒരു രീതിയിലൊന്ന് ആയാൽ മതി ഇനി നമുക്ക് അടുപ്പ് ഓഫ് ആക്കിയതിന് ശേഷം ചൂടോടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ട്രയിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി സ്പൂൺ വെച്ചിട്ട് ഒന്ന് ലെവലാക്കിയതിന് ശേഷം ഇത് ചൂട് പോകാനായിട്ട് മാറ്റിവെക്കാം ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് അതിലേക്ക് 1/2 കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് നല്ല ക്രീം പരുവത്തിലാക്കിയെടുക്കാം പിന്നെ ഞാൻ എപ്പോഴും എടുക്കുന്നത് പോലെ ഷുഗർ ചേർന്നിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത് നിങ്ങൾ ഷുഗർ ചേരാത്ത ക്രീമാണ് എടുത്തതെങ്കിൽ ഷുഗർ പൗഡറും കൂടെ ചേർത്തിട്ട് വേണം കേട്ടോ ബീറ്റ് ചെയ്തെടുക്കാൻ അങ്ങനെ ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട് ഒരു 4-5 മിനിറ്റോളം ബീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ ക്രീം റെഡിയായി കിട്ടിക്കോളും ഇനി ഇതിലേക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊരു 2 ഡ്രോപ്പ് റെഡ് ഫുഡ് കളറ് ഉറ്റിച്ചു കൊടുക്കുന്നുണ്ട് ഇത് നിർബന്ധമൊന്നുമില്ല കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഉറ്റിച്ചു കൊടുക്കുന്നതാണ് നിങ്ങൾക്കിപ്പോൾ ഈ ഒരു കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ കളറൊന്നും ഉറ്റിക്കാതെ വൈറ്റ് കളർ ക്രീമാക്കി കൊടുത്താൽ മതി എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക കളറ് ഈ ക്രീമിലൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു
red color um kuda cherthittu cream onnu beat cheyidittunde angane nammude whipping cream ivide ready aayittunde ini namukku nammude choodu povanayittu maati vechathilekku ee cream onnu aaki kodukkanu vendathu appo cream aakkanu eluppathinu vendittu njan idu pole oru piping bagilekku aaki koduthittunde adu idu pole onnu aaki kodukkam pinne idu nannayittu choodu povayathinu shesham maatrame cream aaki kodukkavo allengile nammude cream aaki kodukkunna samayathu cream melt aayi povum adondu nannayittu choodu poi set aayathinu shesham maatram cream idu pole aaki kodukka അങ്ങനെ ക്രീം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് ഇനി ഇത് നന്നായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തു കൊടുക്കാം അങ്ങനെ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തു കൊടുത്തിട്ടുണ്ട് ഇനി വീണ്ടും നമുക്ക് ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ടു കൊടുക്കാം കവർ ആവുന്ന രീതിയിൽ ഇതുപോലെ ഇട്ടു കൊടുക്കുക പിന്നെ ഞാൻ കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് കൊടുത്തിട്ടുണ്ട് അതും ഇതുപോലെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് നിർബന്ധമൊന്നുമില്ല നല്ലൊരു ടേസ്റ്റ് ആണ് ഇതും കൂടെ ഇട്ടിട്ട് കഴിക്കുമ്പോൾ അങ്ങനെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് നല്ലതുപോലെ സെറ്റായി നന്നായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിലേക്ക് മാറ്റാം അതിനുശേഷം കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ് നന്നായിട്ട് തണുത്തതിന് ശേഷം കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക അപ്പോൾ ഇതൊന്ന് തണുക്കാനായിട്ട് ഒരു മണിക്കൂറോളം ഫ്രിഡ്ജിലേക്ക് മാറ്റാം അങ്ങനെ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം പുറത്തേക്ക് എടുത്തിട്ടുണ്ട് ഇതിപ്പോൾ നല്ലതുപോലെ സെറ്റൊക്കെ ആയിട്ടുണ്ട് ഇനി നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ അതുപോലെ തന്നെ ഈസിയുമാണ് ഇത് ഉണ്ടാക്കാൻ അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക എന്നിട്ട് ഇഷ്ടമായ അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് എപ്പോഴും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം